രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ രാമ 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 ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായം എന്താണ്? ഒന്നാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. അതാണ് ഒന്നാമത്തെ അധ്യായം. നമ്മുടെ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങള്. അത് 6 ലക്ഷണങ്ങളാണ് രൂപഗോസ്വാമി നമ്മളോട് പറഞ്ഞത്. ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ അതില് ഒന്നാമത്തെ നമ്മൾ കണ്ടു ക്ലേശാഗ്നി അല്ലെ. നമ്മുടെ ക്ലേശങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? കൃഷ്ണാവബോധം ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും നമ്മൾ കണ്ടു. അപ്പൊ അതില് ക്ലേശങ്ങൾക്ക് കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അജ്ഞാനം അല്ലെങ്കിൽ അബുദ്ധിയാണ് നമ്മുടെ ക്ലേശങ്ങൾക്ക് കാരണമെന്ന് നമുക്ക് മനസ്സിലായി. അതിന്റെ ആ സർക്കിൾ എങ്ങനെ നമ്മൾ കണ്ടത്? നമുക്ക് അജ്ഞാനം വിദ്യ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അജ്ഞാനം കൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോൾ നമുക്ക് പാപത്തിന്റെ ഫലങ്ങൾ 2 തരത്തിലാണ് നമ്മൾ കണ്ടത്. ഒന്ന് പ്രാരാബ്ദം, രണ്ടാമത്തെ അപ്രാരാബ്ദം. അല്ലെങ്കിൽ പാകമായത് അല്ലെങ്കിൽ പാകമാകാത്തത്. പാകമായതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചതാണ് നമ്മൾ പാകമായത്. പാകമാകാത്തത് വിത്തായിട്ടിരിക്കുന്നതാണ്. നമ്മൾ ഇനി അത് അനുഭവിക്കാനുള്ളതാണ് നമ്മൾ കണ്ടു. പക്ഷെ അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ. ഒന്നാമത്തെ പോയിന്റ് എല്ലാവർക്കും മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇനി രണ്ടാമത്തേക്ക് പോകാം. രണ്ടാമത്തെ പോയിന്റ് ഏതാണ്? ക്ലേശാഗ്നി കഴിഞ്ഞാല് ശുഭത. എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് എന്ത്? എല്ലാ മംഗളങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ മംഗളം എന്ന് പറയുന്നത് ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അപ്പൊ യഥാർത്ഥ മംഗളം എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള എല്ലാവരുടെയും ക്ഷേമ പ്രവർത്തനം എന്തിൽ വരും? ഈ യഥാർത്ഥ മംഗളത്തിൽ വരും. അപ്പൊ പരിമിതമായ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാതായി മനുഷ്യ വർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോ പരിമിതമായ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായിട്ടുള്ള പോരായ്മ, നമ്മുടെ പരിമിതമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ, ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം എന്താ സംഭവിക്കുന്നത്? സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിട്ട് മാറി? പ്രായോഗികമല്ലാത്തതായിട്ട് മാറി. അപ്പൊ പക്ഷെ മനുഷ്യവർഗത്തിനൊട്ടാകെ മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. മനുഷ്യവർഗത്തിന് എല്ലാവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം. ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 18-ാം അധ്യായം 12-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, മഹാരാജൻ, കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും കാപ്പട്യമില്ലാത്തവർക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും നേടാൻ കഴിയും.
ഭക്തന്റെ പ്രോന്നതമായിട്ടുള്ള കൃഷ്ണാവബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നതിന് തെളിവ്. അപ്പൊ ഈ ശുഭത എന്ന് പറഞ്ഞ എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ഈ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ എല്ലാ ശുഭങ്ങളും ആർക്ക് സംഭവിക്കും? ആ ചെയ്യുന്ന വ്യക്തിക്ക് സംഭവിക്കും. എന്താ പറയണത്? ദേവന്മാരുടെ ഗുണങ്ങള്, ദേവന്മാർക്ക് ഉള്ള എല്ലാ ഗുണങ്ങളും, കാപ്പട്യമില്ലാത്ത എല്ലാ ഗുണങ്ങള്, കാപ്പട്യമില്ലാത്തവർക്ക് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ആർക്കുണ്ടാവും? ഈ ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിയിലുണ്ടാവും. അപ്പൊ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന സവിശേഷതകളാണ് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യമുള്ളവനായിട്ട് മാറും, കാരുണ്യം തോന്നും. പിന്നെ എല്ലാവരെയും ആകർഷിക്കും. ആ വ്യക്തി ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി എല്ലാവരാലും ആകർഷിക്കപ്പെടുന്നവനായിരിക്കും, ആനന്ദം അനുഭവിക്കുന്നവനായിരിക്കും. അതുപോലെ തന്നെ കാപട്യമില്ലാത്ത ആയിട്ടുള്ള ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും, ദൈവിക ഗുണങ്ങളെല്ലാം ആരിൽ വന്നു ചേരും? ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിയിൽ. അതുകൊണ്ട് ദേവന്മാര് പോലും എന്താഗ്രഹിക്കും? അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. ഇതൊക്കെ എന്താണ്? ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ ഗുണങ്ങളായിട്ട് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ശുഭത, എല്ലാ മംഗളങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞതിന്റെ കാരണം ഇതാണ്. എല്ലാ മംഗളങ്ങളുടെയും തുടക്കമായിരിക്കും. കാരണം ദൈവിക ഗുണങ്ങൾ ഉണ്ടാകും, ദേവന്മാര് പോലും അവരുടെ ഒപ്പം താമസിക്കാനായിട്ട് ആഗ്രഹിക്കും. പിന്നെ എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം ഉണ്ടാവും. പിന്നെ ആ ഭക്തൻ എല്ലാവരെയും ആകർഷിക്കുന്നവനായിരിക്കും. ആ ഭക്തൻ ആനന്ദം അനുഭവിക്കുന്നതായിരിക്കും. ഇതൊക്കെ അശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ഉണ്ടാവുന്ന പ്രത്യേകതകളാണ്. പിന്നെന്താ പറഞ്ഞത്? യൂണിവേഴ്സിറ്റി നിലവാരത്തിലേറെ വിദ്യാഭ്യാസം ഒന്നില്ലെങ്കിൽ കൂടി കൃഷ്ണാവബോധമുള്ള ഒരു ബാലന് വളരെ വേഗത്തിൽ അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളും ചൂതാട്ടം, മാംസാഹാരം, മദ്യപാനം ഉടനടി ഉപേക്ഷിക്കാൻ കഴിയും. പക്ഷെ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു മഹാപണ്ഡിതന് പോലും എന്ത് സാധിക്കില്ല? മഹാപണ്ഡിതന് മദ്യപാനോ മാംസാഹാരോ അതുപോലെ തന്നെ സ്ത്രീ ബന്ധങ്ങള് ഇതൊന്നും പെട്ടെന്ന് മാറ്റാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധമുള്ളവർ എത്ര പെട്ടെന്നാണ് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നതിന്റെ പ്രായോഗിക തെളിവ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വരുമ്പോ നമുക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞ, ഒരു വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ കൂടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പെട്ടെന്ന് ഒരു വ്യക്തിക്ക് സാധിക്കും. പക്ഷെ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തി മഹാപണ്ഡിതനാണെങ്കിലും അയാൾക്ക് അത് പെട്ടെന്ന് സാധിക്കണമെന്നില്ല. അത് നമുക്ക് പ്രായോഗികമായിട്ട് കാണുന്ന ഒരു തെളിവായിട്ട് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകതയാണത്. കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകുക എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാകുക എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്ക് എന്തുണ്ടാവില്ല? സദ്ഗുണങ്ങൾ ഉണ്ടാവില്ല. കൃഷ്ണാവബോധം ഉണ്ടാകുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാകുക. പരിശുദ്ധ ഭക്തനാവുക എന്ന് പറഞ്ഞാല് ആ വ്യക്തിയിൽ എന്തുണ്ടാവും? ശ്രേഷ്ഠമായിട്ടുള്ള സ്വഭാവങ്ങളും ആ വ്യക്തിയിൽ ഉണ്ടാകും. അതാണ് എന്ത്? രണ്ടാമത്തെ ശുഭത എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ശുഭത എന്ന് വെച്ചാൽ എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങള് ഇപ്പൊ നമുക്ക് ദൈവിക ഗുണങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാകും. പിന്നെ അതേപോലെ തന്നെ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും, എല്ലാവരെയും ആകർഷിക്കുന്നവനായിരിക്കും. ഇതൊക്കെയാണ് അതിന്റെ. ദേവന്മാര് പോലും അവരുടെ ഒപ്പം കഴിയാനായിട്ട് ആഗ്രഹിക്കും. പിന്നെ ഇതിൽ വേറെ പറയുന്നത്, ഒരു മിനിറ്റ്, ഹരേ കൃഷ്ണ. അപ്പോ ഈ എല്ലാ മംഗളങ്ങളും ഇത് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതാണ് എന്ത്? ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം. അതിന് ഒരു പറയുന്നത്, മധ്യഭാരതത്തിലെ ജാരീഖണ്ഡ വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോ ചൈതന്യ മഹാപ്രഭു അതിന് പ്രായോഗികമായ ഒരു മാതൃക കാണിച്ചു തരുന്നത്, ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി നൃത്തം ചെയ്തു പോകുമ്പോ കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളും അത് ഓരോന്നും അതിൻ്റെതായ രീതിയിൽ നൃത്തം ചെയ്ത് മഹാപ്രഭുവിനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിലെ സുഖം, മോക്ഷ ലഘുക്ത കൃത്. ഇതിലെ ഹെഡ് നോക്കണ്ട, നമുക്ക് ആ വ്യത്യാസം ഞാൻ പറഞ്ഞില്ലേ, 3ഉം 5ഉം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കെടുക്കാണ്. കൃഷ്ണാവബോധത്തിലെ സുഖം, അതായത് മോക്ഷ ലഘുക്ത കൃത്, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്
മൂന്നാമത്തെ പറഞ്ഞത്. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? 3 തരത്തിലുള്ള സുഖമാണ് ശ്രീല രൂപഗോസ്വാമി ചൂണ്ടിക്കാണിക്കുന്നത്. 3 തരത്തിലുള്ള സുഖം. ഒന്ന് ഭൗതികമായ ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. ഒന്ന് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്നത്, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ ഭൗതിക ആനന്ദത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും? ഭൗതിക ലോകം തന്നെ താൽക്കാലികമാണ്. അപ്പൊ ഭൗതിക ലോകത്ത് നിന്ന് കിട്ടുന്ന സുഖം അതും താൽക്കാലികമായിരിക്കും. ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖമാണെങ്കിലോ അതും എങ്ങനെയായിരിക്കും? താൽക്കാലികമായിരിക്കും. കാരണം ബ്രഹ്മത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, അവിടെ നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഭഗവാൻ ആ പ്രകാശം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതും എപ്പോ എങ്ങനെയായിരിക്കും? നമ്മൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താഗ്രഹിക്കും? നമ്മള് തിരിച്ച് ഈ ഭൂമിയിലേക്ക് വരാനായിട്ട്, ഭൗതിക ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതും എന്താണ്? താൽക്കാലികമായിട്ടുള്ളതാണ്. മൂന്നാമത്താണ് എന്ത്? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. അതെങ്ങനെയായിട്ടുള്ളതാണ്? അത് പെർമനന്റ് ആയിട്ടുള്ള, സ്ഥിരമായിട്ടുള്ളതാണ്. എന്ത്? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള സുഖം: ഭൗതിക ആനന്ദത്തിൽ നിന്നുള്ളത്, പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള സുഖം ഏതാണ്? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിൽ ലഭിക്കുന്ന ആനന്ദമാണ് സർവശ്രേഷ്ഠമായിട്ടുള്ളത്, നിത്യമായിട്ടുള്ളത്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അതെങ്ങനെയാണ്? താഴേക്കിടയിലുള്ളതാണത്. അത് താഴെയാണുള്ളത്. അവ്യക്തിഗത ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് പതനം സംഭവിക്കും. അപ്പൊ എന്താ പറയണത്? അവ്യക്തിഗത ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തിന് നമുക്ക് എന്ത് സംഭവിക്കും? പതനം സംഭവിക്കും. നമുക്കറിയാം. കാരണം അവിടെ എന്താണ്? ഒരു രൂപത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്, പ്രകാശത്തെയാണ് ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള അതീന്ദ്രിയ സുഖാനുഭൂതി നമുക്ക് എന്തിൽ നിന്ന് കിട്ടില്ല? ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നതിൽ നിന്ന് കിട്ടുന്നില്ല, വ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി ലൗകിക കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അവർ വീണ്ടും എന്താഗ്രഹിക്കും? ഈ ഭൗതിക ലോകത്തിൽ ഇറങ്ങി വരാനായിട്ട് അവർ ആഗ്രഹിക്കും. അപ്പൊ ഒരു തരത്തിലും അവർക്ക് എന്ത് തോന്നുന്നില്ല? അവർക്ക് അവിടെ സ്ഥിരമായിട്ടുള്ള ഒരു സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് മഹാദേവൻ പത്നിയായിട്ടുള്ള സതീദേവിയോട് പറയുന്നുണ്ട്, പ്രിയെ, ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരു വ്യക്തിക്ക് അവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നേടാനും സാധിക്കും. അതിനു പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും ലഭിക്കും. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടിക്കഴിഞ്ഞാൽ അവ്യക്തിഗതവാദികൾക്കുള്ള സുഖം കിട്ടും, ഭക്തന്മാരുടെ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് മഹാദേവൻ ആരോട് പറയുന്നുണ്ട്? തന്ത്രശാസ്ത്രത്തില് ശിവൻ പത്നിയായിട്ടുള്ള സതീദേവിയോട് പറയുന്നതാണ്. മറ്റു പ്രവർത്തികൾക്ക് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. അപ്പൊ മറ്റുള്ള പ്രവർത്തികൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന സുഖവും കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം അതെങ്ങനെ പറഞ്ഞത്? കിട്ടുന്ന ഒരു തുള്ളി ആനന്ദത്തിനേക്കാളും താഴെയാണെന്നാ പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ഒരു തുള്ളിയേക്കാളും താഴെയാണ് മറ്റുള്ളതിൽ നിന്ന് കിട്ടുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണം പറയുന്നത് ഒരു ഭക്തനെ കുറിച്ചാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ശിഷ്യനായിട്ടുള്ള കൊലവേര ശ്രീധരനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം തീരെ ദരിദ്രനായിട്ടുള്ള മഹാഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തി വാഴയില വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് അദ്ദേഹം ഉപജീവനം നടത്തിയിരുന്നത്. പക്ഷെ ആ പൈസയില് പകുതി പൈസ കൂടുതൽ അദ്ദേഹം എന്തിനാ ചെലവാക്കിയിരുന്നത്? ഗംഗാ പൂജയ്ക്കാണ് ചെലവാക്കിയിരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ട് മഹാപ്രഭു എത്ര സമ്പത്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് അതൊന്നും ആവശ്യമില്ല, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രം തനിക്ക് മതി എന്നാണ് ആര് പറയുന്നത്? ഈ കൊലവേച്ച ശ്രീധരൻ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തൻ കാണുന്നത്. ഭക്തൻ എന്ത് മാത്രമേ ആവശ്യമുള്ളൂ? ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി മാത്രമേ ആരാഗ്രഹിക്കുന്നുള്ളൂ? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ. യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയും ഒരു കുറവുണ്ടായിരിക്കില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അയാൾക്ക് വേണ്ട. അയാൾക്ക് ഒന്നും ആവശ്യമില്ല. ഭഗവാനെ സേവിക്കുന്നതിനപ്പുറം ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അഥവാ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അയാൾ ആവശ്യപ്പെടാതെ തന്നെ അത് ആര് നടത്തി കൊടുക്കും? ഭഗവാൻ നടത്തി കൊടുക്കുകയും ചെയ്യും. കാരണം ഭഗവാന് ആ ഭക്തൻ എന്തെങ്കിലും ആഗ്രഹിച്ചാല് ഭക്തൻ പറയാതെ തന്നെ ഭഗവാൻ അത് നടത്തി കൊടുക്കും. ശരിക്കും ഭക്തൻ എന്തിന്റെ ആവശ്യമില്ല, പക്ഷെ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അത് ആര് നടത്തി കൊടുക്കും? ഭഗവാൻ നടത്തി കൊടുക്കുകയും ചെയ്യും.
ഇനി അടുത്തത് സുദുർലഭ. ഇത് വളരെ വിരളമായിട്ട് മാത്രം സംഭവിക്കുന്നതാണ്, ലഭിക്കുന്നതാണ്. എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഒരു അവസരം നമുക്ക് വളരെ വിരളമായിട്ടാണ് ലഭിക്കുന്നത്, വളരെ ദുർലഭമായിട്ടാണ് കിട്ടുന്നത്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലതരം തപസ്സും അനുഷ്ഠാനങ്ങളും നടത്താറുണ്ട്. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാനാവുകയില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലരും പല തപസ്സും അനുഷ്ഠാനങ്ങളൊക്കെ നടത്തും. പക്ഷെ ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവരാണെങ്കിലും ഇങ്ങനെ നമ്മൾ ചെയ്താൽ കൊണ്ട് നമുക്ക് എന്ത് കിട്ടണമെന്നില്ല? ഭക്തിയുടെ സേവനം നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല. തപസ്സുകളും അനുഷ്ഠാനങ്ങളും നടത്തിയാലും നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത്രയും ഉയരത്തിലാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അത് പെട്ടെന്ന് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ചൈതന്യ ചരിതാമൃതത്തില് മധ്യലീല 19-ാം അധ്യായം 150-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 151 എന്താ പറയുന്നത്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയുന്നത്. മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട്, അതുപോലെ തന്നെ ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടും. വേറെ ഒരു വഴിയിലൂടെ സാധിക്കില്ല. ഭക്തന്റെയും ഗുരുവിന്റെയും കാരുണ്യത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് എന്തിലും സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുള്ളൂ. പെട്ടെന്ന് ഒരു വ്യക്തിക്ക് ഭഗവാൻ മോക്ഷം കൊടുക്കും. പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അപ്പൊ മോക്ഷം പെട്ടെന്ന് കിട്ടും, മുക്തിയൊക്കെ ഭഗവാൻ പെട്ടെന്ന് തരും. പക്ഷെ ഭക്തി പെട്ടെന്ന് തരില്ല. കാരണം ഭക്തിയിലൂടെ ഒരു ഭക്തന് ഭഗവാനെ വിലയ്ക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ എന്ത് തരില്ല നമുക്ക്? ഭക്തി പെട്ടെന്ന് തരില്ല. ഭക്തനാകാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് ഭഗവാൻ തരില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭക്തിയിലൂടെ ഭഗവാനെ വിലയ്ക്ക് മേടിക്കാൻ ആ ഭക്തന് സാധിക്കും. അതുകൊണ്ട് അതാണ് എന്ത് പറയുന്നത്? സുദുർലഭ. വളരെ ദുർലഭമായിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ ഭക്തന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് എന്താണ്? സാന്ദ്രാനന്ദ വിശേഷാത്മ. ആനന്ദം, അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പോൾ ഇവിടെ ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം, അപ്പൊ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തിന്, ആ ആനന്ദം എത്രയാണോ അതിനെ കോടി കൊണ്ട് പെരുക്കുക. അപ്പൊ കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, ആ ആനന്ദം അപ്പോഴും ഭക്തിയുടെ സേവനത്തിന്റെ മഹാസാഗരത്തിലെ ഒരു തുള്ളിക്ക് തുല്യമാവില്ല എന്ന് പറയുന്നത്. അത്രയുമാണ് എന്ത്? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം എന്ന് പറയുന്നത്. ഹരിഭക്തി സുധോദയത്തില് നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തില് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നതാണ്, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തില് ഞാൻ സർവാതിശയായ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ജഗന്നാഥ എന്ന് വിളിക്കുന്നാര്? നരസിംഹ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പ്രഹ്ലാദ മഹാരാജാവ് പറയാണ്, അദ്ദേഹത്തിന്റെ നരസിംഹ ഭഗവാന്റെ സാന്നിധ്യത്തില് അതീന്ദ്രിയമായ ഒരു ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കാണ്? പ്രഹ്ലാദ മഹാരാജാവിന് സാധിക്കാണ്. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. അപ്പൊ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് അതീന്ദ്രിയ ആനന്ദത്തിനോട് തുലനം ചെയ്യുമ്പോ എന്താണ് പറയുന്നത്? കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പോലെ. അതായത് പരമാനന്ദ സാഗരമാണ് എന്ന് പറയുന്നത് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത് അല്ലെ. അതായത് ഭഗവാന്റെ സാന്നിധ്യത്തിലെ അതീന്ദ്രിയ ആനന്ദം പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു എന്ന് പറഞ്ഞു. ആ സാഗരത്തിനോട് തുലനം ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്, ആ ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ കിട്ടുന്ന ഒരു ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടാകുന്ന പശുവിന്റെ ആ കാലടിയില് ഉണ്ടാകുന്ന വെള്ളം, കാലിക്കുളമ്പിലെ വെള്ളത്തിന്റെ അത്രയും വരുന്നുള്ളൂ. അപ്പൊ ഈ വെള്ളവും സാഗരത്തിലെ വെള്ളവും തമ്മിലുള്ള വ്യത്യാസമായിട്ടാണ് എന്ത് പറയുന്നത്? ഈ എന്താനന്ദം? ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ ഉണ്ടാകുന്ന ആനന്ദവും പിന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ ഒരു ആനന്ദത്തിന് താരതമ്യപ്പെടുത്തുന്നത്. അത്രയും വിശേഷപ്പെട്ടതായിട്ടാണ് എന്ത് പറയുന്നത്? ശുദ്ധ ഭക്തിയുടെ സേവനം, ആ ഭഗവത് സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദത്തെ പറയുന്നത്.
6ാമത്തെ പോയിന്റ് ആണ് ശ്രീകൃഷ്ണാകർഷണി. കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏക മാർഗമാണ് എന്ത്? ഇത്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കും, ഭഗവാനെ ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് ആര്? രാധാറാണി. രാധാറാണിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമായിട്ട് പറയുന്നത്. അതുകൊണ്ട് രാധാറാണി എന്തെന്ന് അറിയപ്പെടുന്നത്? മദന മോഹന മോഹിനി എന്നാണ് രാധാറാണി അറിയപ്പെടുന്നത്. ഭഗവാൻ എങ്ങനെ അറിയപ്പെടുന്നു? മദന മോഹനൻ എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. കാരണം കൃഷ്ണൻ എന്ന് പറഞ്ഞ എന്താണ്? എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ മദന മോഹനൻ എന്നറിയപ്പെടുന്നു. കാരണം ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാൻ കൃഷ്ണനുണ്ട്. കൃഷ്ണന് മദന മോഹൻ എന്ന് പറഞ്ഞു. കാരണം ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ഭഗവാൻ ഉള്ളത് കൊണ്ട് ഭഗവാനെ മദന മോഹൻ എന്ന് വിളിക്കുന്നു. ആ മദന മോഹനനെ പോലും ആകർഷിക്കുന്ന ആകർഷകത്വം ആർക്കുണ്ട്? രാധാറാണിക്കുള്ളത് കൊണ്ട് രാധാറാണിയെ മദന മോഹന മോഹിനി എന്നാണ് രാധാറാണി അറിയപ്പെടുന്നത്. ഭക്തിയുടെ സേവനം നടത്തുക എന്നാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ്. അപ്പൊ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നുള്ളതാണ് എന്ത് അർത്ഥമാക്കുന്നത്? ഭക്തിയുടെ സേവനം നടത്തുക എന്നാൽ. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭക്തിയുടെ സേവനം നടത്തുക എന്നാല് അർത്ഥമാക്കുന്നത്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അതായത് അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടത് 9ാമത്തെ അധ്യായത്തില്. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് എല്ലാവരും, മഹാത്മാക്കളായിരുന്നു, അത് ശുദ്ധ ഭക്തന്മാര്. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പോ ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം എന്തുകൊണ്ടാണത്? ഭക്തിയുടെ സേവനം ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട്. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനായിട്ടും ഭഗവാൻ കൃഷ്ണൻ ആരുടെ കൂടെ ഉണ്ടായിരുന്നു? പാണ്ഡവരുടെ കൂടെ ജീവിച്ചു. അത് കാരണം അവരുടെ ഭക്തി, ആ ഭക്തിയിൽ ആകർഷണം വന്നതുകൊണ്ട് മാത്രമാണ്. ആ ഭക്തിയുടെ സേവന പ്രക്രിയ എന്നത് എത്ര ശ്രേഷ്ഠമാണെന്നതിനുള്ള തെളിവാണ് ഈ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവന പ്രക്രിയ അത്രയും ശ്രേഷ്ഠമാണെന്നുള്ളതിനാണ് ഈ പറയുന്നത് എന്ത്? ഭഗവാൻ പാണ്ഡവരോട് ജീവിച്ചത്. അതായത് അവരുടെ ഭക്തിയിൽ, ആ ഭക്തി കൊണ്ടാണ് ഭഗവാൻ അവരുടെ കൂടെ ജീവിച്ചത്. ദൈവം മഹാനാണ്. ഭക്തിയുടെ സേവനം അതിനേക്കാളും മഹത്തരമാണ്. കാരണം ഭഗവാനെ ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. അതിന്റെ മൂല്യം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? ആ ഭക്തിയുടെ സേവനത്തിന്റെ മൂല്യത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മൂല്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു കാര്യം കൂടി പറയാനുണ്ട് ഇതില്. ആ ബ്രഹ്മത്തിൽ ലയിക്കുമ്പോഴുള്ള സുഖത്തിന് പറയുന്നില്ലേ, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. 3ാമത്തെ പോയിന്റില് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതായത് ഭക്തന്മാർ എന്ത് ആഗ്രഹിക്കുന്നില്ല? ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലേ നമ്മള്. അപ്പൊ അവിടെ അഷ്ടസിദ്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. 8 സിദ്ധികൾ. ആ അഷ്ടസിദ്ധികൾ പോലും ആർക്ക് വേണ്ട? ഭക്തന്മാർക്ക് വേണ്ട എന്നാ പറഞ്ഞിരുന്നത്. ഭക്തന്മാർ അവർക്ക് എന്തുമാത്രം മതി? ഭഗവാനെ സേവിക്കാനുള്ള അവസരം മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ശുദ്ധ ഭക്തന്മാര് ഭഗവാനെ സേവിക്കാന്നുള്ളതിനപ്പുറം അവർ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ആ അഷ്ടസിദ്ധികളും കൂടി നമുക്ക് നോട്ട് ചെയ്യാം. അതുകൂടി അതിൽ അധ്യായം മുഴുവനാവുള്ളൂ. അഷ്ടസിദ്ധികൾ പറയുന്നത് ഒന്നാമത്തത് അണിമ. ഒന്നാമത്തെ സിദ്ധിയാണ് അണിമ. ഒന്നാമത്തെ സിദ്ധി അണിമ. അണിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം എത്ര ചെറുതാക്കാനായിട്ട് സാധിക്കുന്ന, ശരീരം ചെറുതാക്കാനുള്ള കഴിവുണ്ടാവില്ലേ, അതാണ് അണിമ എന്ന് പറയുന്നത്. ശരീരം എത്ര ചെറുതാക്കാനും ഉള്ള കഴിവ് അണിമ. അടുത്തത് മഹിമ. മഹിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവിനെ മഹിമ എന്ന് പറയും. ബുക്കില് കാമാവസായിതാണ് കൊടുത്തിരിക്കുന്നത്, മഹിമ എന്നാണ് പറയാ. അപ്പൊ ശരീരം എത്ര വലുതാക്കാനുള്ള സിദ്ധി മഹിമ. പിന്നെ 3ാമത്തത് ഗരിമ. ശരീരം അമിത ഭാരമുള്ളതാക്കി മാറ്റാനുള്ള കഴിവാണ് ഗരിമ, GARIMA, ഗരിമ. അടുത്തത് ലഘിമ, ലഘൂകരിക്കാനായിട്ട്. ലഘൂകരിക്കാന്ന് വെച്ചാൽ ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ് ലഘിമ. അപ്പൊ 4 പറഞ്ഞു: അണിമ, മഹിമ, ഗരിമ, ലഘിമ. അണിമ എന്ന് വെച്ചാൽ ശരീരം എത്ര ചെറുതാക്കാനുള്ള കഴിവ് അണിമ, വലുതാക്കാനുള്ള കഴിവ് മഹിമ,
അമിത ഭാരമുള്ളതാക്കാനുള്ള കഴിവ് ഗരിമ, ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ് ലഘിമ. 4 എണ്ണം എഴുതിയോ? ഇനി അടുത്തത് പ്രാപ്തി. പ്രാപ്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിടത്ത് ഇരുന്ന് കൊണ്ട് നമുക്ക് ലോകത്ത് എവിടെയും എത്താനും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവ്, എല്ലാത്തിനെയും പ്രാപിക്കാനുള്ള കഴിവ് പ്രാപ്തി. അത് കഴിഞ്ഞ പ്രാകാമ്യം, പ്രാകാമ്യം PRAKA കാമ്യം, പ്രാകാമ്യം. അതായത് ഒരിടത്ത് ഇരുന്ന് ലോകത്തെവിടെയും പ്രാകാമ്യം പ്രാപ്തി പറഞ്ഞത് അല്ലെ. പ്രാകാമ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നത് മുഴുവനും പ്രാവർത്തികമാക്കാനുള്ള കഴിവ്. അതായത് ഇപ്പൊ നമുക്ക് ആയുസ് വർദ്ധിപ്പിക്കാൻ ആഗ്രഹം വന്നാൽ ആയുസ് വർദ്ധിപ്പിക്കാൻ പറ്റും. വേറൊരാളുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. അതാണ് എന്ത്? പ്രാകാമ്യം. നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവനും പ്രാവർത്തികമാക്കാനുള്ള കഴിവ് പ്രാകാമ്യം. പ്രാപ്തി എന്ന് വെച്ചാൽ അതേപോലെ തന്നെയാണ് ലോകത്ത് എവിടെയുള്ളത് എല്ലാതും ഇഷ്ടമുള്ളതെന്നും നേടാനുള്ള കഴിവ് പ്രാപ്തി. പ്രാകാമ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും പ്രാവർത്തികമാക്കാനുള്ള കഴിവ് പ്രാകാമ്യം. പിന്നെ വന്നിട്ട് ഈശിത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക പ്രകൃതിയും അല്ലെങ്കിൽ അതിലെ മൂലകങ്ങളൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ്. അതായത് എല്ലാത്തിന്റെ മേലും ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവ് ഈശിത്വം. ഈശ്വരൻ ഈശിത്വം. എല്ലാത്തിന്റെ മേല് ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവ് ഈശിത്വം. പിന്നെ വശിത്വം, അത് മറ്റുള്ളവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനുള്ള വശിത്വം. വശിത്വം അത് നമുക്ക് കേട്ടിട്ടുള്ളൂ. വശീകരണം നമുക്ക് കേട്ടിട്ടില്ലേ? വശിത്വം മറ്റുള്ളവരെ നിയന്ത്രിക്കാനൊക്കെ ഉള്ള കഴിവാണ് വശിത്വം. അപ്പൊ 8 സിദ്ധികള്: അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവജ പതിത